ജോഷിമഠിലെ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കണമെന്ന് സംസ്ഥാനം നിയോഗിച്ച വിദഗ്ധ സമിതി. നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും വിലക്ക് ഏർപ്പെടുത്തി. വിനോദസഞ്ചാര മേഖലയിലടക്കം നടത്തിയ അശാസ്ത്രീയ നിർമ്മാണം ഭൗമ പ്രതിഭാസത്തിന്റെ ആഘാതം കൂട്ടിയെന്നാണ് വിലയിരുത്തൽ. അനൂപ് ദാസ് വിവരങ്ങളുമായി ചേരുന്നു. അനൂപ്, ഈ ജോഷിമഠിൽ കുറെ നാളുകളായി പ്രതിഭാസം തുടരുന്നുണ്ടല്ലോ, അപ്പൊ വിദഗ്ധ സമിതിയുടെ കണ്ടെത്തൽ എങ്ങനെയാണ്? അറുന്നൂറ്റി മൂന്ന് വീടുകൾക്കാണ് കാര്യമായ ക്ഷതമേറ്റിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ക്ഷതമേറ്റ മുഴുവൻ വീടുകളുമല്ല, അതിലൊരു ഏതാണ്ട് 25% പൂർണ്ണമായി നശിച്ചു പോയ ഇടങ്ങളിലെ വീടുകൾ പൂർണ്ണമായി പൊളിച്ചു മാറ്റണമെന്ന് പറയുന്നു. ഒപ്പം തന്നെ ചില മറ്റു കെട്ടിടങ്ങൾ, ക്ഷേത്ര കെട്ടിടങ്ങളും ഉൾപ്പെടെ തകർന്നിട്ടുണ്ട്, അവയും പൊളിച്ചു മാറ്റണം എന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. അവർ ഈ സമിതിയുടെ പ്രധാനപ്പെട്ട കണ്ടെത്തൽ ഈ നഗരത്തിന് താങ്ങാവുന്നതിലപ്പുറമുള്ള ജനബാഹുല്യം നഗരത്തിൽ ഉണ്ടായി എന്ന് പറയുന്നു. നേരത്തെ 1970കളിൽ വെറും ആയിരക്കണക്കിന് ആളുകൾ മാത്രമുണ്ടായിരുന്ന ഒരിടത്ത് ഇപ്പോൾ 25,000-ത്തിലധികം പേർ താമസിക്കുന്നുണ്ട്. അത്രയധികം കെട്ടിടങ്ങളുണ്ട്. മാത്രമല്ല ഈ ചെറു നഗരത്തിന് താങ്ങാവുന്നതിലധികം സഞ്ചാരികൾ വർഷാവർഷം വന്നു പോകുന്നു എന്നും ഈ സമിതി കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യഘട്ടം എന്ന നിലയ്ക്കാണ് പൂർണ്ണമായി, ഏതാണ്ട് പൂർണ്ണമായി ക്ഷതം സംഭവിച്ച കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റണം എന്ന നിർദ്ദേശം. അതിനുശേഷം ഓരോ വീട്ടിലും എത്തി കാര്യങ്ങൾ പരിശോധിക്കാൻ ഒരു സമിതിയെ നിയോഗിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ സമിതിയുടെ കണ്ടെത്തലിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ കൂടുതൽ നടപടികൾ എടുക്കണം. എന്തായാലും ഇനി ഈ പ്രദേശങ്ങളിൽ കാര്യമായി പ്രശ്നം സംഭവിച്ച സ്ഥലങ്ങളിൽ താമസയോഗ്യമല്ല, ജനങ്ങൾ ഒരുപക്ഷെ സ്ഥിരമായി മറ്റിടങ്ങളിലേക്ക് മാറി താമസിക്കേണ്ടി വരും എന്ന ഒരു വിവരമാണ് സമിതിയുടെ കണ്ടെത്തലിനെ തുടർന്നുണ്ടാവുന്നത്. ശരിയാണ്.